ലാൻഡ് സ്ലൈഡ് തോട്ടത്തിന്റെ സെന്ററിലെത്തി. ഇതേ ഫുൾ ആപ്പിള്. ആ ഒരു വില്ലേജിലേക്കാണ് പോകുന്നത് ടോപ്പിലേക്ക്. ഇത് നമുക്ക് വീണ്ടും ബസ് ഇറക്കി വിട്ട് ബസ് രണ്ടാമത്തെ ബസ്. അങ്ങനെ നമ്മള് കസോൾ ടൗണിൽ നിന്ന് ബസ് കയറിട്ടോ, ബർഷിനി ബസ്. അതായത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ദീർഘങ്ങൾ ട്രക്ക് ചെയ്യാൻ പോയില്ല അതേ ബസ്. നമ്മള് നേരെ ഉസ്താർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. അവിടുന്ന് ഒരു ഷില്ലാ വില്ലേജിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടെയാണ് സ്റ്റേ കാര്യങ്ങളൊക്കെ. അവിടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ടിന്റെ ഫ്രണ്ട് ഉണ്ട്, അവന് കണക്ട് ചെയ്തെന്നാണ്. എന്തായാലും പോയി നോക്കാം. മണികരണത്തെ ബസ് സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. ജസ്റ്റ് ഇത് ഗുരുദ്വാര ഒക്കെ അവിടെ ഇങ്ങനെയായിട്ടാണ്. മണികരൺ ബസ് സ്റ്റാൻഡാണ്. കാര്യങ്ങളൊക്കെ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നമ്മൾ നേരെ ഗുരുദ്വാര കഴിഞ്ഞ വീടുകളൊക്കെ കാണിച്ചിരുന്നു. പിന്നെ ഇത് നമ്മളെ ബസ്സിൽ നിന്ന് ഒരുപാട് ലഗേജ് ഒക്കെ ഇറക്കുന്നുണ്ട്. അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. നേരെ ബർഷിനി അല്ല പോകുന്നത്, ബർഷിനി റൂട്ടിലാണ് പോകുന്നത് എന്നുള്ളൂ. നമ്മള് ഗുജ്ജാർ എന്ന് പറഞ്ഞ വില്ലേജിലാണ് പോകുന്നത്. ഇതാണ് ഇപ്പോ നമ്മള് കയറി വന്ന ബസ് റൂട്ട്, ബസ് കയറി വന്ന റൂട്ട്. ഇതേ നമ്മളെ ബസ് എടുക്കുന്നത്. ഇവിടെ വീണ്ടും ലാൻഡ് സ്ലൈഡ് ആണ്. ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് പോയോക്കാം എത്രത്തോളാണ്, എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം. ആളൊക്കെ കൂടിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ കുടുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ ഇന്ന് വീണ്ടും ബസ് ഇറക്കി വിട്ട് ബസ് രണ്ടാമത്തെ ബസ് ഇറക്കി വിടുന്നു. ബസ് ഇറക്കി വിട്ട് ബസ് അവിടെ തിരിച്ചു പോവാണ്. ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് നമ്മളിവിടെ നടന്നിട്ട് അപ്പുറം കയറിയിട്ട് ടാക്സിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ചിട്ടോ എങ്ങനെങ്കിലും പോകണം. എനിക്കിനി ഏകദേശം ഒരു 4 കിലോമീറ്റർ കൂടി ഇവിടുന്ന് പോകാനുണ്ട്. നമ്മളെ ബസ് ഇതേ അവിടെ തിരിക്കുന്നുട്ടോ. ബസ് തിരിച്ചു പോവാണ്. എല്ലാവരും ഇറക്കി വിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും ഷെയർ ആയിട്ടോ അങ്ങനെങ്കിലും ആയിട്ട് ഒരു വണ്ടിയിൽ കയറണം. കഷ്ടപ്പാടാണ്. തേക്കുന്നുണ്ട്, ഫുൾ ചെളിയാണ്, സ്ലിപ്പ് ആവുന്നുണ്ട്. നോർമൽ ചെരുപ്പാണ് ഇട്ടിട്ടുള്ളത്. മെല്ലെ മെല്ലെ പോട്ടെ. ഇതേ ലാൻഡ് സ്ലൈഡ് വന്നിട്ടുണ്ട്. ഇതാവണ്ടാണ് ബസ് കയറി ഇറക്കി വിട്ടത്. ബസ് കയറി പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മാറ്റണം എന്നിട്ട് എന്തായാലും 2 hour എടുക്കുന്നാ പറഞ്ഞേ. മൊത്തം ഇത് റോഡാണ്. ഇതേ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് ഇറക്കി വിട്ടെ. സംസാരത്തിൽ നന്നായിട്ട് കിതപ്പുണ്ടാവും, വേറെ വഴിയില്ല. നന്നായിട്ട് കിതക്കുന്നുണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ. അടിയിലൊക്കെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. എന്താ പറയുക, ഓരോരുത്തരോരുത്തർ ആ പാറൊക്കെ ചവിട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗം ഇടിഞ്ഞ് മൊത്തത്തിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ബസ് സ്റ്റക്കായ. എന്തായാലും നമുക്ക് മുന്നോട്ട് നടന്നു നോക്കാം. അവിടുന്ന് അങ്ങോട്ട് കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അതിലെ ഏതെങ്കിലും ഒരു വണ്ടി നമുക്ക് തിരിച്ചു കിട്ടുമോ നോക്കട്ടെ. അവിടെ ഒരു സുമോ ഉണ്ട്, അതിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എത്ര ചോദിച്ചു നോക്കട്ടെ എമൗണ്ടൊക്കെ. നേരെ തിരിച്ചിട്ടുണ്ട് കേട്ടോ സുമോ, ചോദിച്ചോട്ടെ. ഇവരൊക്കെ ബർഷിനി പോകുന്നവരാണ് അധികം. നമ്മള് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ അപ്പുറത്ത് ഷില്ല വരെ ഉള്ളൂ. അപ്പൊ നമ്മള് വേഗം എന്തായാലും മേലെ വെക്കുന്നില്ല. എപ്പോ എത്തുന്നാ പറഞ്ഞ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തും. അങ്ങനെ ഇറക്കിയിട്ട് നമ്മളിവിടെ ഇവിടെ എത്തിട്ടു. ഈ നൈന കഫേ എന്ന സ്ഥലത്ത് നമ്മൾ ഏകദേശം ആ ഒരു വില്ലേജിലേക്കാണ് പോകുന്നത് ടോപ്പിലേക്ക്. ഇത് നമുക്ക് ഇന്നലെ ബസ് നിന്ന് തന്നാട്ടോ വെള്ളക്കുപ്പി. വെള്ളം കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പൊ നമ്മളിനി ഇങ്ങനെ ഈ ഒരു വില്ലേജിലേക്ക് പോവാണ്. ഇവിടുന്ന് വെള്ളം എടുക്കണം. വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് ബോട്ടിലുണ്ട്, രണ്ട് ബോട്ടിലും വെള്ളം നിറക്കണം. നല്ല വെള്ളമാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ട്രക്കിംഗ് ആണ്. ഞാനിത് പെട്ടെന്ന് ആ ബർഷിനി ബസ് ഫസ്റ്റ് വന്നപ്പോ കയറി പോകുന്നു ചെയ്തു. കാരണം ഇപ്പൊ ബസ് കുറവാണ്. പക്ഷെ എന്തെങ്കിലും കഴിക്കണമായിരുന്നു, കഴിക്കാതെ കയറി പോകുന്നത്. എന്തായാലും ഇപ്പൊ ട്രക്ക് ചെയ്ത് മുകളിലെത്തണം. ഫസ്റ്റ് ഡേ തന്നെ കസോളിൽ നമ്മൾ വന്നിട്ട് ഫസ്റ്റ് തന്നെ ട്രക്കിംഗ് ആട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ചെറിയൊരു ട്രക്കിംഗ് ആണെന്നാ പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. ഫസ്റ്റ് ഇറക്കാണ്, ഫസ്റ്റ് ഒരു ആശ്വാസം ഉണ്ട്. ഇനി അങ്ങോട്ട് കയറ്റായിരിക്കും. ഇറങ്ങിയിട്ട് താഴെത്തിയിട്ട് ആ റിവർ ക്രോസ് ചെയ്യണം. ആ റിവർ ക്രോസ് ചെയ്തിട്ട് ആ ഒരു മല കയറണം. അതാണ് നമ്മളെ ടാസ്ക്. അതേ മച്ചാമാരെ നല്ല പൂത്ത് വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് വെച്ച പോലെ എവിടെ നോക്കിയാലും കാണാം. അതിന് എവിടെയും ഇവിടെ ഒരു കുറവില്ല കേട്ടോ. റോഡ് സൈഡിൽ മൊത്തം ദേ ദേ റോഡ് നല്ല വയൽ സൈഡിൽ, വയലും എല്ലായിടത്തും മൊത്തം മച്ചാനും ഇപ്പൊ പൂത്ത് നിൽക്കുന്ന സമയമാണ്.
ദുർഘടം നിറഞ്ഞ പാതയാണെന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. ഏതായാലും ഒറ്റയ്ക്ക് തന്നെ ഉള്ളു, വേറെ ആരും ഇല്ല. എങ്ങനെ നടന്നോക്കട്ടെ, അവരവിടുന്ന് ഗൈഡ് ചെയ്യുന്നുണ്ട്, ഇടക്ക് വിളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നേരെ നമ്മള് പോവാണ്. ഒരു ബ്രിഡ്ജ് ഉണ്ട് എന്ന് പറഞ്ഞത് ക്രോസ് ചെയ്തിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വൈകണ്ടില്ലേ, ഫുള്ള് ഒരു ചെറിയ ഇടവായി വെള്ളൊലിക്കുന്ന ഒരു സ്ഥലം പോലെ ഉണ്ട്. നാനും ഇങ്ങനെ പോവാ. അങ്ങനെ അതേ ഇറങ്ങി വന്നൊരു ബ്രിഡ്ജിലെത്തിട്ടോ. വൻ ഹൈറ്റിലാണ് ബ്രിഡ്ജ് നിൽക്കുന്നത്. ഇതേ ബ്രിഡ്ജ് കുത്തി ഒലിക്കാണ് വെള്ളം, ഒരുപാട് താഴെയാണ്. പക്ഷേ നമ്മൾ നിൽക്കുന്ന ആ മലന്റെ നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടോ. പക്ഷെ റിവറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുകളിലാണ് നിൽക്കുന്നത്. റിവറിന് ഒരുപാട് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതേ അപ്പം നേരെ അങ്ങനെ പോവാം. ഇനി വൈയുടെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ വിളിക്കാൻ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ റൂട്ടൊന്ന് കൺഫേം ചെയ്യാൻ. ദുർഘടം പിടിച്ച പാത തന്നെയാണ്, വൻ സീനാണ്. ആരും കാണുന്നൊന്നുമില്ല വൈയിൽ. നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ നടന്ന് കയറുന്ന, മനുഷ്യന്മാരൊന്നും കാണുന്നില്ല. ഏകദേശം ഒരു അരമണിക്കൂർ ട്രക്ക് ചെയ്തു കേട്ടോ. വേഗത ഇവിടെ ഉണ്ട്. ഭയങ്കര ഊപ്പാടളകി അല്ല, വേറൊന്നും കൊണ്ടല്ല. ഇത് എന്നോട് ഇഷാമാണ് ഇവരെ കോണ്ടാക്ട് വന്നത്. ഇഷാം പറഞ്ഞ 10 മിനിറ്റിന്റെ വാക്കുള്ള റോട്ടിൽ നിന്ന്. അത് പ്രത്യേകിച്ച് ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഇതാണെങ്കിലേ അപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറോളം നടന്ന്, ഇനി ഒരുപാട് കയറാനുണ്ട്. അപ്പോ എന്തായാലും റെസ്റ്റ് എടുക്കണം. ഒരു 4-5 പാർലേ ജ്യൂസ്കാരും കൂടി ബാക്കിയുണ്ട്. എന്തേ ഇതുകൂടി ബാക്കിയുണ്ട്. ഇതായിട്ട് അങ്ങ് മുകളിലേക്ക് എത്തണം. കുറച്ച് നമ്മൾ ട്രക്ക് ഒക്കെ ചെയ്തു. ട്രക്ക് ചെയ്ത് ഇങ്ങനെ വന്നപ്പോ നേരെ ഒരു ആപ്പിൾ തോട്ടത്തിന്റെ സെന്ററിലെത്തി. ഇതേ ഫുൾ ആപ്പിള്, ആപ്പിൾ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഫുൾ ആപ്പിളോട്ടോ, മൊത്തമായിട്ട് ആപ്പിളാണ്. ആപ്പിളിതേ ഒരു പകുതി റെഡും കുറച്ച് ഗ്രീനൊക്കെ ആയിട്ട് ഫുൾ ആപ്പിൾ മരങ്ങളാണേ. അടിപൊളി ആംബിയൻസ്. ഇതന്നെ നമ്മൾ വേറൊരു, അതായത് ഒരു 2 മാസം കഴിഞ്ഞ് വന്നാലും, ഒരു 3 മാസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാല് ഈ മരങ്ങളൊക്കെ ഒരു ബ്ലാക്ക് കളർ, അതായത് കരിഞ്ഞ പോലെ മരങ്ങളായിട്ടുണ്ടാവും. അങ്ങനെ ദേ ആപ്പിൾ തോട്ടൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുന്നിലേക്ക് ഇട്ടോ. ഒക്കെ ചെളിയൊക്കെ ആവുന്നുണ്ട്. ആപ്പിൾ തോട്ടത്തിന്റെ നടുവിലൂടെ ഒരു വഴിയാണ്. എന്തായാലും ഇങ്ങനെ കയറി നോക്കാം. എന്റെ താഴേക്കൊക്കെ ഫുള്ള് അതൊക്കെ ആപ്പിൾ തോട്ടോ. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ്, നമുക്ക് കായച്ചു നിൽക്കുന്നുണ്ട്. ചെറിയ ആപ്പിൾ മരങ്ങള് എന്റെ നടുവ് കൂടി ഇങ്ങനെ നടക്കുന്നേ. നല്ല പൂവും കാര്യങ്ങളും ഫുള്ള് പുല്ലായിട്ട് മുളച്ചിട്ട് സെറ്റായിട്ടുണ്ട്. എന്താ ഇതിമലൊന്നും ആപ്പിൾ ആയി തുടങ്ങിയില്ലോ. ഇതിമൊന്നുമില്ല, ചെറിയ പുതിയ മരങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. താഴേക്കുള്ള എല്ലാ മരത്തിനും ആപ്പിളുണ്ട്. ഇനി മേലക്കും അതേപോലെ തന്നെ ഫുള്ള് ആപ്പിൾ മരങ്ങളാണ്. അതിമൊക്കെ ആപ്പിള് കായച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ വീണ്ടും വീണ്ടും ആപ്പിളും തോട്ടങ്ങളും പുല്ലും ഒക്കെ നിറഞ്ഞൊരു വഴി. അവിടുത്തെ ഒരു ചെറിയൊരു വീട് സെറ്റപ്പ് എന്തൊക്കെയോ കാണുന്നുണ്ട്. പോയി ചോദിച്ചോക്കട്ടെ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം, നമുക്ക് എത്തേണ്ട സ്ഥലം ഇതന്നെയാണോ എന്ന് ചോദിച്ചോക്കട്ടെ. അങ്ങനെ മുന്നോട്ട് അതേ ഇവിടെ ഒരാളെ കണ്ട്, ആള് വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം ഇവിടുന്നൊരു 10-15 മിനിറ്റ് പറഞ്ഞേ. ഈ റോസ് പോക്ക് ഉണ്ട്, അയാളുണ്ടോ നമുക്ക് വഴി പറഞ്ഞേ. ഇനിയും മുകളിലേക്ക് കയറണം, നമ്മളെ വഴിയെത്താൻ ചെയ്യുന്നുണ്ട്. എന്തായാലും കയറി നോക്കട്ടെ, എത്രത്തോളം പോകണമെന്ന് അറിയില്ല. അടുത്ത ടാസ്ക് ഇതിൻ്റെ ഉള്ളിലൂടെ കേട്ടോ നമുക്ക് നടന്നു പോകാനുള്ളത്. അടിപൊളി ആംബിയൻസ് തന്നെയാണ്. ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് അവരെ കഫേ, പീസ്ഫുൾ കഫേ എന്നാണ് പേര്. അപ്പോൾ കഫേ കാണുന്നുണ്ട്, പക്ഷെ അങ്ങോട്ടുള്ള വഴി എങ്ങനെയാണെന്ന് അറിയണ്ടേ. ചോദിച്ചു പോകുന്നതാണ്. ഇനിയും കുറച്ചും കൂടി കയറാനുണ്ട് നമുക്ക്. ഷില്ലയിലെ സ്കൂള്, ഇവിടുത്തെ ഒരു സ്കൂളിൻ്റെ അവസ്ഥയാണ്. നമ്മൾ നൈസായിട്ട് വീണ്ടും വഴി കയറ്റി. അപ്പോൾ ഇതേ ഇവിടുത്തെ ആൾക്കാർ വഴിയൊക്കെ പറഞ്ഞു. സ്കൂളിൻ്റെ ബാക്കിലൂടെയാണല്ലോ വഴി, നമുക്ക് ഏതായാലും അങ്ങനെ അങ്ങ് പോയി നോക്കാം. കയ്യുമ്പോഴൊക്കെ എന്തോ ആയിട്ടോ, ആകെ തണർത്ത് പൊന്തുന്നുണ്ട്. ആ വഴി തെറ്റി കുറച്ചങ്ങ് ഇറങ്ങി, അപ്പം എന്തോ ഒരു സംഭവമായി. കയ്യൊക്കെ സ്ലിപ്പാവുന്നുണ്ട്. എല്ലാ ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ 10 മിനിറ്റ് കൊണ്ട് പോകുന്നതാണ് പറഞ്ഞത്. ഇതുവരെ വന്നതെന്നും എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വഴിയിലെത്തി നമ്മൾ. അതായത് നോർമൽ വലിയ കയറ്റമൊന്നുമില്ല, പക്ഷെ ഫുള്ള് ആപ്പിൾമാരും കയറേൻ്റെ ശീലമാണ്. ഇപ്പം കയറുന്നതല്ല എനിക്ക് അവിടെ ഇട്ടോ നമുക്ക് നിൽക്കാനുള്ളത്. നമ്മളെ കഫേ ഇതേ, ഇത് അവിടെ അവരിരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കഫേ. ഇതേ അവിടെ കണ്ടോ, പീസ്ഫുൾ കഫേ. പക്ഷെ അതല്ല നമ്മളെ കഫേ. ഇത് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. കേരളൂ ക്യാംപ്സ്.
ഇതാണ് നമ്മളെ ക്യാമ്പ്. പിന്നെ അതാണ് അവരുടെ അടുക്കള, അവരുടെ ബാത്റൂം, പിന്നെ അവിടെ ടെന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും നമ്മളെ സ്റ്റേ. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, അടിപൊളിയല്ലേ. ഇനി ഇവിടുന്ന് ബാക്കി ട്രക്കിങ് കാര്യങ്ങളൊക്കെ നാളെ ചെയ്യണം. അതേ മച്ചാൻ ഇവിടെ ഇങ്ങനെ ഫുള്ള് തന്നെ. അപ്പോ ഇവിടെ താഴെ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ കേട്ടോ. ഇവിടെ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ബാക്കി ഇവിടെ നിന്നുള്ള ട്രക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നാളെയാണ് ചെയ്യുന്നത്. ഒന്ന് റെസ്റ്റ് എടുക്കണം. നേരെ ഡൽഹിയിൽ നിന്ന് പോകുന്നതല്ലേ. ഇവിടുത്തെ റൂഫുകളൊക്കെ നോക്കി, ഒരു കല്ലുകൊണ്ടൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാളെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ.